നമസ്കാരം. ഞാൻ രാജേഷ് CS, ട്രെയിനിങ് ഇൻസ്ട്രക്ടർ, വെൽഡർ, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തെർമിറ്റ് വെൽഡിംഗ്. ഈ ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ എന്താണ് തെർമിറ്റ് വെൽഡിങ്ങിൻ്റെ പ്രിൻസിപ്പിൾ, തെർമിറ്റ് മിക്സ്ചേഴ്സ് എത്ര തരങ്ങളുണ്ട്, തെർമിറ്റ് വെൽഡിങ്ങിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണ്, ഇത്രയും കാര്യങ്ങളെപ്പറ്റി നന്നായിട്ട് പഠിച്ചിരിക്കും. ആദ്യമായി എന്താണ് തെർമിറ്റ് വെൽഡിംഗ്? നമുക്കറിയാം, സാധാരണ രീതിയിൽ വെൽഡ് ചെയ്യുന്നതിനായി നമുക്ക് ഗ്യാസോ ഇലക്ട്രിസിറ്റിയോ ആവശ്യമുണ്ട്. എന്താണ്? എനർജി സോഴ്സ്, ഹീറ്റ് എനർജി സോഴ്സ്. ഒരു ഹീറ്റ് എനർജി സോഴ്സ് അത്യാവശ്യമാണ്. ഇവിടെ നമ്മൾ തെർമിറ്റ് വെൽഡിങ്ങിൽ കെമിക്കൽ എനർജിയാണ് ഹീറ്റ് എനർജിയായിട്ട് ഉപയോഗിക്കുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് താപമോചക രാസപ്രവർത്തനം, അതാണ് എക്സോതെർമിക് റിയാക്ഷൻ. ഏതൊരു രാസപ്രവർത്തനത്തിലാണോ ഹീറ്റ് എനർജി പുറത്തു വിടുന്നത്, ആ രാസപ്രവർത്തനത്തെ നമ്മൾ എക്സോതെർമിക് റിയാക്ഷൻ എന്ന് പറയുന്നു, താപമോചക രാസപ്രവർത്തനം എന്ന് പറയുന്നു. ഇതുപയോഗിച്ചാണ് നമ്മൾ തെർമിറ്റ് വെൽഡിങ് ചെയ്യുന്നത്. നമ്മുടെ തെർമിറ്റ് വെൽഡിങ്ങിൽ അലൂമിനിയത്തിൻ്റെ പൊടി, പൗഡർ, പിന്നെ അയേൺ ഓക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയേണും ഓക്സിജനും ചേർന്നിട്ടുള്ള ഒരു സംയുക്തം, അതാണ് എന്ത് ഉപയോഗിക്കുന്നത് തെർമിറ്റ് വെൽഡിങ്ങിന്. ഇത് രണ്ടുമാണ് സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട ഫെറോ ഗ്രേഡിൽപ്പെട്ട എന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ സംബന്ധമായിട്ടുള്ള സാധനങ്ങളുടെ വെൽഡിങ്ങിന് ഉപയോഗിക്കുന്നത് ഇത് രണ്ടുമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇഗ്നീഷ്യൻ പൗഡർ, എന്നീ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഇഗ്നീഷ്യൻ പൗഡറും ഉപയോഗിക്കും. പിന്നെ ഏതെങ്കിലും അലോയിങ് എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കും. ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് അലൂമിനിയവും ഏതെങ്കിലും മെറ്റൽ ഓക്സൈഡ്, അതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കണ്ടൻറ്റ്. ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് നോക്കാം നമുക്ക്. പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ. ഈ തെർമിറ്റ് വെൽഡിങ് നടക്കണമെങ്കിൽ നമുക്കറിയാം ഒരു എക്സോതെർമിക് റിയാക്ഷൻ ആവശ്യമാണ്. നമ്മൾ ഏത് മെറ്റലാണോ ബേസ് മെറ്റലായിട്ട് വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഓക്സൈഡും അലൂമിനിയം ചേർന്നിട്ടുള്ള പൗഡറാണ് തെർമിറ്റ് വെൽഡിങ്ങിൽ നമ്മൾ വെൽഡിങ്ങിന് ഉപയോഗിക്കുന്നത്. അലൂമിനിയം ലോഹത്തിനൊരു പ്രത്യേകതയുണ്ട്. അലൂമിനിയം ലോഹത്തിന് ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യാനുള്ള ഭയങ്കര കഴിവുണ്ട്, അഫിനിറ്റി, കെമിക്കൽ അഫിനിറ്റി. ഓക്സിജൻ എവിടെ ചൂടിൽ കണ്ടാലും അതിനെ റിയാക്ട് ചെയ്യാനുള്ള അലൂമിനിയത്തിൻ്റെ പ്രത്യേക കഴിവുണ്ട്. ആ കഴിവിനെയാണ് നമ്മൾ ഈ പ്രോസസ്സിൻ്റെ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം അലൂമിനിയവും അയേൺ ഓക്സൈഡും ചേർന്നിട്ടുള്ള സംയുക്തം രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഏകദേശം 2750 മുതൽ 3000 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെയുള്ള ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. വിത്തിൻ 30 സെക്കൻഡ്സ്, 30 സെക്കൻഡുകൾക്കുള്ളിൽ ഈ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് നമ്മൾ വെൽഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അലൂമിനിയം അയേൺ ഓക്സൈഡുമായിട്ടുള്ള റിയാക്ഷൻ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രാസവാക്യം, കെമിക്കൽ ഫോർമുലയാണ് നമ്മളിവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. അയേൺ ഓക്സൈഡ് പ്ലസ് അലൂമിനിയം ഈസ് ഈക്വൽ ടു അലൂമിനിയം ഓക്സൈഡ് പ്ലസ് അയേൺ പ്ലസ് ഹീറ്റ് പുറത്തുവിടും. അപ്പോൾ നമുക്കറിയാം 3 അയേൺ ഓക്സൈഡ് തന്മാത്രകളും 2 അലൂമിനിയം തന്മാത്രകളും ചേർന്നിട്ട് അലൂമിനിയം ഓക്സൈഡും അയേണും 880 കിലോ ജൂൾ ഹീറ്റും പുറത്തുവിടും. അതുപോലെ തന്നെ അയൺ ഓക്സൈഡും 2 അലൂമിനിയം തന്മാത്രകളും ചേർന്ന്
അലൂമിനിയം ഓക്സൈഡും 2 അയൺ തന്മാത്രകളും ഉണ്ടാവുകയും 850 കെ ജി എന്ന് പറഞ്ഞാൽ കിലോ ജൂൾ ഹീറ്റ് എനർജി പുറത്തുവിടുകയും ചെയ്യും. ഈ അയൺ ഓക്സൈഡ് എന്ന് പറയുന്നത് അയൺ ഓക്സൈഡിലുള്ള ഓക്സിജനും അലൂമിനിയം തമ്മിൽ റിയാക്ട് ചെയ്തുണ്ടാകുന്ന അലൂമിനിയം ഓക്സൈഡാണ് എന്തായി സ്ലാഗായി ഇതിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കുകയും ചെയ്യും. ഇത് നമുക്കൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് നമുക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോകാം. എന്താണ് തെർമിറ്റ് മിക്സ്ചർ? തെർമിറ്റ് മിക്സ്ചർ എന്ന് പറയുന്നത്, തെർമിറ്റ് എന്ന് പറയുന്ന ഒരു പൗഡറിൻ്റെ മിക്സ്ചറാണ്. സാധാരണ രീതിയിലുള്ള പൗഡർ രൂപത്തിലുള്ള ഒരു കെമിക്കൽ മിക്സ്ചറാണ്. ഇത് പല രീതിയിൽ നമുക്കറിയാം. നമ്മൾ അയൺ MS വെൽഡ് ചെയ്യും, നല്ല കാർബൺ സ്റ്റീൽ വെൽഡ് ചെയ്യും, പലതിലും പല ഗ്രേഡിലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം ഒരു തെർമിറ്റ് ഉപയോഗിച്ച് വെൽഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പല രൂപത്തിലുള്ള തെർമിറ്റ് മിക്സ്ചറുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആദ്യത്തേത് പ്ലെയിൻ തെർമിറ്റ്. പ്ലെയിൻ തെർമിറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, മിക്സ്ചർ ഓഫ് അയൺ ഓക്സൈഡ് ആൻഡ് അലൂമിനിയം. അയൺ ഓക്സൈഡും അലൂമിനിയവും മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതിന് പറയുന്നതാണ് പ്ലെയിൻ തെർമിറ്റ്. അടുത്തതായിട്ടാണ് മൈൽഡ് സ്റ്റീൽ തെർമിറ്റ്. മൈൽഡ് സ്റ്റീൽ വെൽഡ് ചെയ്യാനാണ് ഉപയോഗിക്കുക. ഇതിനകത്ത് പ്ലെയിൻ തെർമിറ്റിനകത്ത് കുറച്ച് അയൺ മൈൽഡ് സ്റ്റീലിൻ്റെ പഞ്ചിങ്സ് അതും കൂടി ചേർത്തിട്ടുണ്ട്. മൈൽഡ് സ്റ്റീൽ പഞ്ചിങ്സ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, മൈൽഡ് സ്റ്റീലിൻ്റെ ചെറിയ ചെറിയ പീസുകൾ, ചെറിയ ചെറിയ കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട്. അതാണ് മൈൽഡ് സ്റ്റീൽ തെർമിറ്റ്. അയൺ ഓക്സൈഡ് പ്ലസ് അലൂമിനിയം പ്ലസ് മൈൽഡ് സ്റ്റീലിൻ്റെ ചെറിയ പീസുകൾ. പിന്നെ തെർമിറ്റ് ഫോർ വെൽഡിങ് റെയിൽസ്. സാധാരണ രീതിയിൽ തെർമിറ്റ് വെൽഡിങ് ഉപയോഗിക്കുന്നത് റെയിലുകൾ വെൽഡ് ചെയ്യാനാണ്. ഈ റെയിലുകൾ വെൽഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം റെയിൽ പാളങ്ങൾക്കൊക്കെ നല്ല പല പല മൈൽഡ് സ്റ്റീൽ പോലെയല്ല, പല പല നല്ല പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് ആഡ് ചെയ്യാനുള്ള പല ഇൻഗ്രീഡിയൻസും, അത് പ്രത്യേകിച്ച് മാഗ്നീസ്, അതിൻ്റെ സ്ട്രെങ്ത്തും ഹാർഡ്നെസ്സൊക്കെ ഇൻക്രീസ് ചെയ്യാനുള്ള കാർബണും മാഗ്നീസും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് തെർമിറ്റ് ഫോർ വെൽഡിങ് റെയിൽസ്. ഇനി കാസ്റ്റ് അയൺ തെർമിറ്റ്. നമുക്കറിയാം കാസ്റ്റ് അയൺ എന്ന് പറഞ്ഞാൽ കാസ്റ്റിങ്സ്, നമ്മുടെ വാൽവിൻ്റെ കാസ്റ്റിങ്സ്, അതേപോലെ തന്നെ മെഷീൻ ബോഡി കാസ്റ്റിങ്സ്, ഇതെല്ലാം വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന തെർമിറ്റാണ്. അതിനകത്ത് ഫെറോ സിലിക്കോണും കുറച്ച് മൈൽഡ് സ്റ്റീൽ പഞ്ചിങ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ടാകും. അതാണ് കാസ്റ്റ് അയൺ തെർമിറ്റ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തതാണ് തെർമിറ്റ് ഫോർ വെൽഡിങ് സ്റ്റീൽ മിൽ വാബേഴ്സ്. നമുക്കറിയാം സ്റ്റീൽ മില്ലുകളിൽ ഉപയോഗിക്കുന്ന വാബേഴ്സൊക്കെ വെൽഡ് ചെയ്യുന്നതിന് അതിന് കുറച്ചുകൂടി പ്രോപ്പർട്ടി കൂടുതലായിട്ട് വേണ്ടി വരും. മാംഗനീസ്, സ്റ്റീൽ റെസിസ്റ്റൻസ്, അബ്രേഷൻ റെസിസ്റ്റൻസ്, അതേപോലെ വൈബ്രേഷൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ടാകും. അതാണ് തെർമിറ്റ് ഫോർ സ്റ്റീൽ മിൽ വാബേഴ്സ് എന്ന് പറയുന്നത്. തെർമിറ്റ് ഫോർ വെൽഡിങ് ഇലക്ട്രിക് കണ്ടക്ടേഴ്സ്. നമുക്കറിയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്നറിയില്ല, പല പല ഇലക്ട്രിക്കൽ വയറിങ് നടത്തുന്ന വലിയ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ ഫാക്ടറികളിൽ നമുക്കറിയാം ഇലക്ട്രിക്കൽ കണക്ഷൻസ്, കോപ്പറിൻ്റെ കേബിൾസ് വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഈ തെർമിറ്റ് വെൽഡിങ് ഉപയോഗിച്ചാണ് ആ കേബിളുകൾ വെൽഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എർത്തിങ് കേബിൾസ് വെൽഡ് ചെയ്യുന്നത് ഇതാണ്. അതിനകത്ത് നമുക്കറിയാം ബേസ് മെറ്റൽ എന്ന് പറയുന്നത് അയണല്ല, ഏതാണ്, കോപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോപ്പർ ഓക്സൈഡാണ് ഉപയോഗിച്ച് വെൽഡ് ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും വലിയ ഫ്ലാറ്റുകളോ ഫാക്ടറികളോ അവിടെ ഇലക്ട്രിക്കൽ വർക്ക് എടുക്കുമ്പോൾ അറിയാം, ആ കേബിളുകൾ ജോയിൻ ചെയ്യാൻ നേരത്തെ ഒരു പെട്ടി കൊണ്ടെന്ന് വെച്ച് അതിനകത്ത് കുറച്ച് കെമിക്കൽസ് ഇട്ട് പെട്ടെന്നൊരു എക്സ്പ്ലോഷൻ നടത്തുന്നതായിട്ട് കാണാൻ പറ്റും. ആ വയറുകൾ ജോയിൻ്റ് ആവുന്നത് കാണാൻ പറ്റും. അത് ഈ തെർമിറ്റ് വെൽഡിങ് ഉപയോഗിച്ച് കോപ്പർ വെൽഡ് ചെയ്യുന്നതാണ്. കാരണം അതിനകത്ത് പ്രത്യേകിച്ച് എർത്ത് കേബിൾസിനകത്തെല്ലാം വെൽഡ് ചെയ്യാൻ എളുപ്പത്തിൽ പെട്ടെന്ന് വിത്തിൻ 30 സെക്കൻഡ്സിന് ഒരു ജോയിൻറ്റ് കഴിയും. അതുകൊണ്ട് തന്നെ ഈ തെർമിറ്റ് വെൽഡിംഗ് ആണ് കോപ്പർ വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതിന് അയൺ ഓക്സൈഡ് അല്ല ഉപയോഗിക്കുക, ഏതായിരിക്കും, അലൂമിനിയം പ്ലസ് കോപ്പർ ഓക്സൈഡായിരിക്കും ഉപയോഗിക്കുക. ഓക്കെ, ഇനി ഈ തെർമിറ്റ് ഇഗ്നീറ്റ് ചെയ്യണം. നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ ഈ പടക്കത്തിനൊക്കെ തീ ആദ്യമായിട്ട് കൊടുക്കുന്നത് പോലെ ഇതിന് ആദ്യം ഒരു ഇഗ്നീഷൻ ആവശ്യമാണ്. ആദ്യത്തെ ഇതിനകത്ത് ഞാൻ പറഞ്ഞു ഒരു ഇഗ്നീഷൻ പൗഡർ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. പ്രത്യേകിച്ച് ബേറിയം പെറോക്സൈഡ് പ്ലസ് അലൂമിനിയം ആണ് സാധാരണ ഇഗ്നീഷൻ പൗഡറായിട്ട് ഉപയോഗിക്കുക. അത് ഡയറക്റ്റ്ലി
നമുക്ക് ഇഗ്നേറ്റ് ചെയ്യാം. നേരിട്ടൊരു തീപ്പെട്ടിക്കുള്ളി ഉരച്ച് വയ്ക്കുന്ന പോലെ. പക്ഷെ അത് ഭയങ്കര അപകടം പിടിച്ച പണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യാറ് ഒരു മഗ്നീഷ്യം റിബൺ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുകയും അതിനെ ഇഗ്നേറ്റ് ചെയ്ത് അതിൻ്റെ തീ ചെന്നിട്ട് ഈ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ മഗ്നീഷ്യം പൗഡർ അല്ലെങ്കിൽ ഏതാണ് അലൂമിനിയം പ്ലസ് ബേറിയം പെറോക്സൈഡ് ആണ് ഇഗ്നീഷൻ പൗഡറായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ എല്ലാം വ്യക്തമായ പിക്ചർ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. 2 രീതിയിലുള്ള തെർമിറ്റ് വെൽഡിങ്ങുകളുണ്ട്. ഒന്ന് ഫ്യൂഷൻ വെൽഡിങ്, രണ്ടാമത് പ്രഷർ വെൽഡിങ്. നമുക്കറിയാം ഫ്യൂഷൻ വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന വെൽഡിങ് തന്നെയാണ്. അതിനകത്ത് നമ്മൾ ബേസ് മെറ്റൽ ഉരുക്കി വെൽഡ് ചെയ്യുക. ഈ ഉരുക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ പ്രഷറും കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന് പ്രഷർ വെൽഡിങ് എന്ന് പറയും. തെർമിറ്റ് വെൽഡിങ്ങിൽ ബേസ് മെറ്റൽ ഉരുക്കി ജോയിൻ ചെയ്തതിൻ്റെ ഒപ്പം തന്നെ ലാസ്റ്റ് പ്രഷറും കൂടി അപ്ലൈ ചെയ്യുന്ന മെത്തേഡാണ് പ്രഷർ വെൽഡിങ്. എന്താണ് ഇതിൻ്റെ പ്രൊസീജിയർ, ഈ വെൽഡിങ്ങിൻ്റെ പ്രൊസീജിയർ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം വെൽഡിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ക്ലീനിങ് ഓഫ് ദ ജോയിൻറ്റ്. ജോയിൻറ്റ് ക്ലീൻ ആയിരിക്കണം, ഏത് വെൽഡിങ് പ്രോസസ്സ് ആണെങ്കിലും ശരി. അപ്പോൾ ഷുഡ് ബി ക്ലീൻഡ്, ഫ്രീ ഫ്രം ഡസ്റ്റ്, ഗ്രീസ്, ഓയിൽസ് എക്സെട്ര. ഒരു തരത്തിലുള്ള ഗ്രീസോ ഓയിലോ ഡസ്റ്റോ ഒന്നും അതിനകത്ത് പെയിൻറ്റോ ഒന്നും പാടില്ല, ഏത് ജോയിൻ്റ് ആണെങ്കിലും ശരി. അതാണ് ഫസ്റ്റ് പ്രൊസീജിയർ. അലോ ഫോർ കോൺട്രാക്ഷൻ. നമുക്കറിയാം നമ്മൾ റൂട്ട് ഗ്യാപ്പ് കൊടുക്കുന്നത് എന്തിനാണ്? അത് കോൺട്രാക്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് അലവൻസ് ആയിട്ടാണ് നമ്മൾ റൂട്ട് ഗ്യാപ്പ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്തും ചെറിയൊരു റൂട്ട് ഗ്യാപ്പ് കൊടുക്കണം. പിന്നെ ഒരു മോൾഡ് വേണം. നമുക്കറിയാം അത് ഉരുക്കി ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു മോൾഡിൻ്റെ ആവശ്യമുണ്ട്. ആ മോൾഡും കൺസ്ട്രക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ പ്രീ ഹീറ്റിംഗ് ഓഫ് മോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മോൾഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എവിടെ ജോയിൻ്റ് വരുന്നത് അവിടെയെല്ലാം മെഴുകിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് ഉരുകി പോകുന്നതിനും മോൾഡ് നല്ല ടെമ്പറേച്ചറിൽ ഇരിക്കുന്നതിനും വേണ്ടിയിട്ട് പ്രീ ഹീറ്റ് ചെയ്യും. അതാണ് പ്രീ ഹീറ്റിംഗ് ഓഫ് മോൾഡ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഇഗ്നീഷൻ ഓഫ് തെർമിറ്റ് മിക്സ്ചറിനെ ഇഗ്നേറ്റ് ചെയ്യുന്നതാണ്. അതിനുള്ള പൗഡറാണ് ഏത്? മഗ്നീഷ്യം ഓർ ബേറിയം പെറോക്സൈഡ്. ഇത് ഏതെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവും. അതിന് ഇഗ്നേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പ്രൊസീജിയർ. ഈ പ്രൊസീജിയർ ഇഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താവും? അയൺ ഓക്സൈഡും അലൂമിനിയവും തമ്മിൽ റിയാക്ട് ചെയ്ത് അയണും അലൂമിനിയം ഓക്സൈഡും ഉണ്ടാവും. അതിനെ എന്ത് ചെയ്യണം? തുറന്ന് മോൾഡിൽ നിന്ന് എങ്ങോട്ട് വിടണം? നമുക്ക് വെൽഡ് ചെയ്യുന്ന മെറ്റീരിയലിലെ ബേസ് മെറ്റലിലേക്ക് വിടണം. അതിനുള്ളതാണ് അടുത്ത ഓപ്പണിംഗ് ഓഫ് ദ മോൾഡ്. ആ മോൾഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ അലൂമിനിയം ഓക്സൈഡ് എല്ലാം മുകളിലുണ്ടാവും, അയൺ താഴെ ഉണ്ടാവും. ആ അയൺ നേരെ ഈ ബേസ് മെറ്റലിലേക്ക് വരും. അവിടെ വെൽഡിങ് ജോയിൻറ്റ് നടക്കുകയും ചെയ്യും. അതോടുകൂടി നമ്മുടെ വെൽഡിങ് പ്രോസസ്സിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മുടെ മോൾഡ് ഓപ്പൺ ചെയ്ത് ഇത് ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രൊസീജിയർ. ഇതിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അറിയാം ബേസ് മെറ്റൽ റെയിൽ പാളമാണ്. അത് മോൾഡ് സെറ്റ് ചെയ്തു, മോൾഡ് ക്ലാമ്പ് ചെയ്യുന്നു, അതിൻ്റെ സൈഡെല്ലാം കവർ ചെയ്യുന്നു, 2 സ്ലാഗ് വീഴാനുള്ള കവറുകൾ സെറ്റ് ചെയ്യുന്നു, പ്രീ ഹീറ്റിംഗ് ഓസ് സെറ്റ് ചെയ്യുന്നു. പ്രീ ഹീറ്റ് ആരംഭിച്ചു. അതിൻ്റെ ഉള്ളിലൂടെ ഹീറ്റ് കടത്തിവിട്ട് മെഴുകെല്ലാം ഉരുകിപ്പോയി. ഇതാണ് തെർമിറ്റ് മിക്സ്ചർ. അലൂമിനിയം, സ്റ്റീൽ, അയൺ ഓക്സൈഡ്, അലോയിങ് എലമെൻറ്റ്. നമുക്കറിയാം റെയിലാണ്, അതുകൊണ്ട് തന്നെയാണ് അലോയിങ് എലമെൻറ്റ്. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. ആ പാത്രം നേരെ പ്രീ ഹീറ്റിംഗ് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തു, മോൾഡിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തു. ഇഗ്നീഷൻ 3500 ഡിഗ്രി സെൻറ്റിഗ്രേഡ് 30 സെക്കൻഡിനുള്ളിൽ
സംഭവിച്ചിരിക്കും. ഇരുമ്പ് നേരെ താഴേക്ക് പോകുന്നു, നമ്മുടെ റെയിലിന് ചുറ്റും കവർ ചെയ്യുന്നു, പൊങ്ങി വരുന്നു, ബാക്കി അലൂമിനിയം സ്ലാഗ് മുഴുവൻ പുറത്തേക്ക് 2 ട്രേകളിലേക്കായിട്ട് വീഴുന്നു. കഴിഞ്ഞു വെൽഡിങ്. മോൾഡ് റിമൂവ് ചെയ്യാണ്. മോൾഡിൻ്റെ ക്ലാമ്പ് അഴിച്ചു, മോൾഡിൻ്റെ കവറുകൾ മാറ്റി, അതെല്ലാം പൊട്ടിച്ചു മാറ്റി. ഗ്രൈൻഡിങ് ആരംഭിച്ചു. ഗ്രൈൻഡ് ചെയ്ത് കണ്ടോ, ഒറ്റ പീസായി. വിത്തിൻ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് ഈ പ്രോസസ്സ് നടത്താം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ എവിടെയെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് റെയിലിൻ്റെ ജോയിൻ്റാണ്. കാസ്റ്റിംഗ് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു തെർമിറ്റ് ഫോർ കാസ്റ്റിംഗ് പറഞ്ഞപ്പോൾ പ്രധാനപ്പെട്ട കാസ്റ്റിങ്ങുകളെല്ലാം വാൽവ് കാസ്റ്റിംഗ്, മെഷീൻ കാസ്റ്റിങ്സ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും റിപ്പയറിങ് വർക്ക്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വലിയ സെക്ഷനാണെങ്കിൽ അതിന് ജോയിൻ ചെയ്യാനായിട്ടും ഈ തെർമിറ്റ് വെൽഡിങ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ബട്ട് വെൽഡിങ് ഓഫ് എൻഡ് ഓഫ് പൈപ്പുകളുടെ എൻഡ് നമ്മൾ ജോയിൻ ചെയ്യാനും ഇത് ഉപയോഗിക്കാറുണ്ട്. തിക്കർ കോപ്പർ കണ്ടക്ടേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞു ഫ്ലാറ്റുകളും വലിയ വലിയ ഫാക്ടറികളെല്ലാം വയർ ചെയ്യുമ്പോൾ അതിന് ഉപയോഗിക്കുന്നതിനും കോപ്പറിൻ്റെ കേബിളുകൾ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. ലാർജ് ഗിയർ, വലിയ ഗിയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഈ റബ്ബർ ഫാക്ടറികളിലെല്ലാം ഉണ്ട്. വലിയ വലിയ ഗിയേഴ്സിൻ്റെ റിപ്പയറിങ് വർക്ക്സിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് നിങ്ങൾക്കറിയാം, വണ്ടിയുടെയും ട്രെയിനിൻ്റെയും വലിയ വലിയ ക്രാങ്ക് ഷാഫ്റ്റുകൾ, എഞ്ചിനകത്തുള്ള ഷാഫ്റ്റാണ് ക്രാങ്ക് ഷാഫ്റ്റ്. അത് വെൽഡ് ചെയ്യുന്നതിനും ഇത് ഉപയോഗിക്കാറുണ്ട്. മെഷീൻ്റെ ഫ്രെയിംസ് ബ്രോക്കൺ ആയി കഴിഞ്ഞാൽ ഇതുപയോഗിച്ച് നമുക്ക് വെൽഡ് ചെയ്യും. കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻസിൽ വലിയ റീഇൻഫോഴ്സ്, നമുക്കറിയാം കോൺക്രീറ്റിൻ്റെ ഉള്ളിലെല്ലാം ഇരുമ്പ് ജോയിൻറ്റുകൾ കമ്പികൾ പോകുന്നുണ്ട്. ആ കമ്പികൾ ജോയിൻ ചെയ്യാനും ഈ തെർമിറ്റ് വെൽഡിങ് ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻസ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വേറൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.